ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയവള എന്ന തിരുമലയ്ക്ക് പോകുന്ന റോഡിലാണ് നിൽക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി, ആര്യ രാജേന്ദ്രൻ ട്രിവാൻഡ്രം കോർപ്പറേഷൻ കൗൺസിലറായിരിക്കുന്ന സമയം ഇവർക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഫോർ ബദനി ഹോൻകൾപട്ടി. പ്രകൃതിയിൽ മഴയുണ്ട്, ശരിയാണ്. എന്തു തന്നെയാണെങ്കിലും ഫോർ ബദനി ഹോൻകൾപട്ടി. പിണറായി വിജയന്റെ മുസ്ലിം മത പ്രകടനവും ആര്യ രാജേന്ദ്രന്റെ തെറ്റായ നയങ്ങളോടൊന്നും ഒട്ടും യോജിപ്പില്ല. ഫോർ ബദനിപട്ടി. കേരളത്തെ ഇന്ത്യ ഒരു ഇസ്ലാമിക മതരാഷ്ട്രമാക്കാൻ പൂർണ്ണമായി വിയോജിപ്പുണ്ട്. പാമ്പുകളെയും തെളികളെയും ശത്രുവിൻ സകല ബലത്തെയും ചോട്ടോ ഞാൻ അധികാരം വരുന്ന ഒന്നും ഒരിക്കലും ദോഷം വരുത്തില്ല. സമാധാനം ചെയ്യുമോ? ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി. സമാധാനം ചെയ്യുമോ? സാത്തന വേഗത്തിൽ നിങ്ങളുടെ കാൽക്കീഴ് ചാഴ്ചകളെ. As free peace you, my peace will you to let not your heart be troubled and neither be afraid. For a good warfare, holy faith and good conscience, believe on Lord Jesus Christ, then you and your family be saved. നാം അടിമത്തിൽ കൊണ്ടുവരുന്ന മറ്റൊരുത്തന്നെ രക്ഷയില്ല നാം രക്ഷാപ്പന. ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി. മറ്റൊരുത്തന്നെ രക്ഷയില്ല നാം രക്ഷാപ്പന. ഫോർ ബദനി ഹോൻ കാൽപട്ടി. മറ്റൊരുത്തന്നെ രക്ഷയില്ല നാം രക്ഷാപ്പന. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമല്ല. പുള്ളിംഗ് ഡൗൺ ഓഫ് വാർ എ ഗുഡ് വാർഫെയർ, ഹോളി ഫെയ്ത്ത് ആൻഡ് ഗുഡ് കൺസേൺസ്. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബം രക്ഷപ്രാപിക്കും. മറ്റൊരുത്തന്നെ രക്ഷയില്ല നാം രക്ഷാപ്പന. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമല്ല. എക്സീഡിംഗ് ഫോർ ബദനി ഹോൻ ബട്ടി. നാം പുള്ളിംഗ് ഡൗൺ ഓഫ് ഹോൾസ് ക്യാൻ ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി. വാർ എ ഗുഡ് വാർഫെയർ, ഹോളി ഫെയ്ത്ത് ആൻഡ് ഗുഡ് കൺസേൺസ്. സ്റ്റാൻഡ് ഫാസ്റ്റ് ആൻഡ് ലിബർട്ടി ഓഫ് ദി ക്രൈസിസ് നടത്തി നാം അടിമത്തിൽ കൊണ്ടുവരുത്. War a good warfare, holy faith and good conscience. Believe on Lord Jesus Christ, then you and your family be saved. മറ്റൊരുത്തന്നെ രക്ഷയില്ലെന്നാണ് രക്ഷാപ്പന. ആകാശങ്ങളിൽ മനുഷ്യരുടെ നൽകപ്പെട്ട മറ്റൊരു ഫോർ ബദനി ഹോൻ കാൽപട്ടി. ആസ് ഫ്രീ പീസ്. ആകാശങ്ങളിൽ മനുഷ്യരുടെ നൽകപ്പെട്ട മറ്റൊരു നാമല്ല. അപ്പോൾ റെസിസ്റ്റിംഗ് സെറ്റ് ആൻഡ് ഫെയ്ത്ത്. സ്റ്റാൻഡ് ഫാസ്റ്റ് ആൻഡ് ലിബർട്ടി ഓഫ് ദി ക്രൈസിസ് നടത്തി നമ്മെ അടിമത്തിൽ കൊണ്ടുവരുന്നു. ആസ് ഫ്രീ പീസ്. വാർ എ ഗുഡ് വാർഫെയർ, ഹോളി ഫെയ്ത്ത് ആൻഡ് ഗുഡ് കൺസേൺസ്. മറ്റൊരുത്തന്നെ രക്ഷയില്ല നാം രക്ഷാപ്പന. ആകാശത്തിന് കീഴിൽ ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി. ആസ് ഫ്രീ പീസ്. ആകാശങ്ങളിൽ ദൈവം കൺഫ്യൂഷൻ്റെ ദൈവമല്ല ഒട്ട പീസ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട മറ്റൊരു നാമല്ല. വാർ എ ഗുഡ് വാർഫെയർ, ഹോളി ഫെയ്ത്ത് ആൻഡ് ഗുഡ് കൺസേൺസ്. സ്റ്റാൻഡ് ഫാസ്റ്റ് ആൻഡ് ലിബർട്ടി ഓഫ് ദി ക്രൈസിസ് മെഡസ്ട്രി നാമിനെ അടിമത്തിൽ കൊണ്ടുവരുത്. മറ്റൊരുത്തന്നെ രക്ഷയില്ല നാം രക്ഷാപ്പന. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട മറ്റൊരു നാമമല്ല. പുള്ളിംഗ് ഡൗൺ ഓഫ് ആസ് ഫ്രീ പീസ്. എക്സീഡിംഗ് ജോയ് ഗ്രേജ് ലോഡ് ഓഫ് പീസ്. നാം ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി. സൗരന്മാരെ സ്വാതന്ത്ര്യത്തിന് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. വാർ എ ഗുഡ് വാർഫെയർ, ഹോളി ഫെയ്ത്ത് ആൻഡ് ഗുഡ് കൺസേൺസ്. എക്സീഡിംഗ് every good gift and every perfect gift is coming from above the Father of lights. In confusion they will not this every good gift and every perfect gift is coming from the Father of now for body mentality is coming from above the Father of lights. എല്ലാ നല്ലതാനും തികഞ്ഞൊരു ഉയരത്തിൽ വെളിച്ചങ്ങളുടെ വിടാവിൽ ഇറങ്ങി വരുന്നു. ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി. എല്ലാ നല്ലതാനും തികഞ്ഞൊരു ഉയരത്തിൽ വെളിച്ചങ്ങളുടെ വിടാവിൽ ഇറങ്ങി വരുന്നു. വളരെ ഗുഡ് വാർഫെയർ, ഹോളി ഫെയ്ത്ത് ആൻഡ് ഗുഡ് കൺസേൺസ്. എല്ലാ നല്ലതാനും തികഞ്ഞൊരു ഉയരത്തിൽ വെളിച്ചങ്ങളുടെ വിടാവിൽ ഇറങ്ങി വരുന്നു. ആസ് ഫോർ ബദനി ഹോൻ കാണ്ടർ ലിബർട്ടി.